നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഇഷ്ടമായ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സുകൾക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു 2 and 2. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ സിമ്പിൾ ഡിന്നറിന്റെ ഒരു റെസിപ്പി ഇട്ടിരുന്നു. അപ്പം നമ്മളോട് നമ്മുടെ കുറച്ച് പ്രേക്ഷകർ പറഞ്ഞിരുന്നു സിമ്പിൾ ഡിന്നറിൽ ഇട്ടിരിക്കുന്ന മപ്പാസിന്റെ റെസിപ്പി ഞങ്ങൾക്കൊന്ന് വേണം, അതൊന്ന് ചെയ്ത് കാണിക്കണമെന്ന്. അപ്പം നമ്മൾ ഇന്ന് അത് ചെയ്യാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് മപ്പാസിന്റെ റെസിപ്പിയിലോട്ട് പോകാം. റെഡി. ചിക്കൻ മപ്പാസ് ഉണ്ടാക്കുന്നതിനായി ഞാൻ 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി മഞ്ഞളും ഉപ്പും മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്തതാണ്. അതിന് 4 മീഡിയം സൈസ് സവോളയും 2 ഫുൾ വെളുത്തുള്ളിയും 1 പീസ് ഇഞ്ചിയും 6 പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം, വേറെ മുളക് പൊടി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഉപ്പ്, തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. 1-ാം പാല്, 2-ാം പാല്, 3-ാം പാല്. പിന്നെ ആവശ്യത്തിന് ഓയിൽ. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. അപ്പം നമ്മൾ ചട്ടി വെച്ചു. ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകട്ടെ. ഓയിലിപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് സവോള ചേർത്ത് കൊടുക്കാം. സവോള വേഗം വാടി വരുന്നതിനായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അതിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട് ചിക്കനിൽ. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും 1.5 കിലോ ചിക്കൻ ആവശ്യത്തിനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് അതിലൊക്കെ മാറ്റം വരുത്താം. ഇപ്പം നമ്മൾ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടു. ഇനി ഇതിലോട്ട് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം നന്നായി ഒന്ന് വാടി വരണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മസാല ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ബാക്കി ഐറ്റംസും കൂടി ചേർത്ത് കൊടുക്കാം. 5 സ്പൂണ് മല്ലിപ്പൊടിയാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര സ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് നന്നായി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ റോ സ്മെല്ലെല്ലാം പോകണം. പച്ച സ്മെല്ല് പോകുന്ന വരെ നന്നായി മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായി വാടി വന്നിട്ടുണ്ട്. നമ്മളിനി ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിൽ വെള്ളം ഒന്നും ചേർക്കണില്ല. 5 മിനിറ്റ് ഇതിലെ വെള്ളം എല്ലാം നന്നായി വറ്റണം. 5 മിനിറ്റ് നമ്മൾ വേറെ വെള്ളം ഒന്നും ചേർക്കാതെ കൊണ്ട് തന്നെ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഇളക്കി നന്നായി മിക്സ് ചെയ്യുക, അതിലെ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ചിക്കനിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് 3-ാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. കോക്കനട്ട് മിൽക്ക് 3-ാമത്തെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എനിക്ക് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ് 3-ാം പാലും എടുത്ത്. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിൽ ചേർക്കണില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ പകുതി ചിക്കൻ വെന്തിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് ഇനി 2-ാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ 2-ാം പാലും 1-ാം പാലും മാത്രം എടുത്തിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്കൊന്നും കൂടി മൂടി വെച്ചിട്ട് നന്നായി ഫുൾ വെന്ത് കഴിയുമ്പോൾ 1-ാം പാല് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഇപ്പോൾ ഇനി നമ്മളിതൊന്ന് ഇളക്കിയിട്ട് തിളപ്പിക്കുകയില്ല, നമ്മളൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കുകയുള്ളൂ.
ഇപ്പം നമുക്ക് അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ചിക്കൻ മപ്പാസ് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളിവിടെ ഇടിയപ്പത്തിൻ്റെ കൂട്ടത്തിലാണ് കഴിക്കണത്. നിങ്ങൾക്കിത് ഇടിയപ്പത്തിൻ്റെ കൂട്ടത്തിൽ, അപ്പത്തിൻ്റെ കൂട്ടത്തിൽ, ചപ്പാത്തി, പൊറോട്ട, ഫ്രൈഡ് റൈസ്, ഗീ റൈസ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടുതൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരെയും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ താങ്ക് യു സോ മച്ച്.